എല്ലാവർക്കും BK ലഡീസ് കിച്ചണിലേക്ക് സ്വാഗതം. നമുക്കിന്ന് കരിമീൻ പൊരിച്ചത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ 4 കരിമീൻ ഞാൻ കഴുകി വൃത്തിയാക്കി വരഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു ബൗളെടുത്ത് അതിലേക്ക് ഉപ്പുപൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, തക്കാളി ജ്യൂസ്, കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചെടുത്തത്, കുറച്ച് കറിവേപ്പില എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ പേസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മീനിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലവണ്ണം മീനിൻ്റെ ഉള്ളിലൊക്കെ ആവുന്ന തരത്തിൽ ഇതൊന്ന് പുരട്ടിയെടുക്കാം. ഇപ്പോൾ 4 എണ്ണത്തിന് നല്ലോണം പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂർ നമുക്ക് ഇതിൽ പിടിക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അധികം എണ്ണയിലിട്ട് പൊരിക്കേണ്ട ആവശ്യമില്ല. ഒരു ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. BK ലഡീസ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈക്കും കമൻറ്റും അടിക്കുക. അപ്പോൾ ഇതിൻ്റെ മേലെ നമുക്ക് കുറച്ച് ലെമൺ ജ്യൂസ്, ചെറുനാരങ്ങ പിഴിഞ്ഞു കൊടുക്കാം. അപ്പോൾ മീൻ നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളൊക്കെ നല്ലവണ്ണം വെന്ത് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനി അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും താങ്ക് യു.